നീ എന്തിനാ അങ്ങനെ ചെയ്തേ? ഭയങ്കര മോശമായിപ്പോയി. നിന്റെ അടുത്തുനിന്ന് ഞങ്ങൾ കുറച്ചും കൂടി മെച്യൂരിറ്റി പ്രതീക്ഷിച്ചു, ഇതിപ്പോ എല്ലാവരും ചെയ്യുന്ന പോലെ ആയിപ്പോയി. നിനക്ക് ഞങ്ങളെ ഓർക്കായിരുന്നു, പോട്ടെ. നിന്റെ അച്ഛനെ അമ്മയെങ്കിലും രൂപ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷേ പക്ഷേ ഇത് ഭയങ്കര ബോറായി പോയി. എന്തിനാ നീ ഇങ്ങനെ പേടിച്ച് ഒളിച്ചോടുന്നെ? ആർക്കു വേണ്ടി, ആരെ പേടിച്ച്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ശരിയാണ്, നമുക്ക് ഒരാളോട് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതി നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ നമുക്കൊരവകാശമില്ല. നമ്മളിങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും. ആള് തന്ന ഈ ലൈഫ് തിരിച്ചെടുക്കാൻ ആൾക്കേ അവകാശമുള്ളൂ, അല്ലാണ്ട് നമുക്കൊരവകാശമില്ല. നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റവും മനോഹരമായി അത് ജീവിക്കാവുന്നതാണ്. ഉപദേശിച്ചല്ല, ബോറാക്കിയതുമല്ല. നീ ഇങ്ങനെ ചെയ്തെന്ന് ആ ഡോക്ടർ പറഞ്ഞപ്പോ എന്തുമാത്രം വേദനിച്ചെന്നറിയോ? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എത്ര അടുത്തിരുന്നിട്ടും ഇത്രമാത്രം പ്രശ്നങ്ങൾ നിന്റെ ഉള്ളിലുണ്ടെന്ന് എന്നോട് ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു. ആ ഡോക്ടർ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിപ്പോ കേസായനെ. ആത്മഹത്യാ ശ്രമം ഏതാ വകുപ്പെന്നറിയോ? നീ പോയി ജയിലിൽ കടന്നേനെ. ഇത്രയൊക്കെ ആയിട്ട് നീ എന്താന്ന് മിണ്ടാത്ത? രൂപത, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നിന്നോടാ ഇതൊക്കെ പറയുന്നത്, നീ എന്താ ഒരു കൂസലില്ലാണ്ടിരിക്കുന്നെ? രൂപ, ഓ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നാളായി എനിക്ക് നല്ല ഭ്രാന്ത് പിടിക്കുന്നു. എനിക്കറിയില്ല എനിക്ക് എന്താ പറ്റിയതെന്ന്. എനിക്കറിയില്ല സൂയിസൈഡാണോ, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ, അതോ ആരെങ്കിലും ചെയ്തതാണോ, ആരെങ്കിലും പ്രേരിപ്പിച്ചതാണോ? എന്തൊക്കെ ചോദ്യങ്ങളാ. പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറ്റിയത് എന്താണെന്ന് എനിക്കറിയില്ല. ഒന്ന് ഉറങ്ങാൻ കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അല്ലാണ്ട് എനിക്കെന്താ സംഭവിച്ചെന്നോ ഒന്നും എനിക്കറിയില്ല. കണ്ണു തുറന്നു നോക്കുമ്പോൾ ആ ഡോക്ടറിൻ്റെ മുഖമാണ് കണ്ടത്. അന്നേരം തൊട്ട് ചോദിക്കുന്നത്, എനിക്കിതൊക്കെ കേട്ടിട്ട് തല പെരുക്കുന്നുണ്ട്. എത്ര തവണ ഞാൻ എല്ലാവരോടും പറഞ്ഞു, എന്താ ആരും ഒന്നും വിശ്വസിക്കാത്ത? എനിക്കറിയില്ല. എടാ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെയാ? നിന്റെ ശരീരത്തിലൊരു മുറിവ് വന്നിട്ട് നീ അറിഞ്ഞില്ല, നിനക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ ആരാ വിശ്വസിക്ക? ഒരു മിനിറ്റ്, നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത് നമ്മുടെ കൂടെ പഠിച്ച ആരോ ആണെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ആ ആൾക്കറിയായിരിക്കും ഇതിൻ്റെ പിന്നിൽ രഹസ്യം. അല്ല, നീ ആ റൂമില് ഒറ്റയ്ക്കായിരുന്ന ഉറപ്പാണ്? എടാ, അന്ന് ഞാൻ റൂമിലല്ല കിടന്നത്. നിനക്കറിയില്ലേ നമ്മുടെ ഒപ്പം പഠിച്ച കെവിൻ?
അവന്റെ അമ്മ ഇപ്പോ ആശ്രമത്തിലുണ്ട്. അവിടെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ അവന്റെ അച്ഛൻ മരിച്ച പിന്നെ അമ്മ ആകടാവണ മിണ്ടാട്ടവും ഭക്ഷണം കഴിപ്പും ഒന്നുമില്ലാണ്ട് അവനാകെ ടെൻഷനിലായിരുന്നു. അങ്ങനെയാ ഡോക്ടർ അടുത്ത് കൊണ്ടുപോയത്. അപ്പൊ അവരെന്നെ പറഞ്ഞു അമ്മ മെന്റലി വീക്കാണെന്ന്. അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് കെവിനെ കണ്ടു. അവനെ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞത് അത് കേട്ടപ്പോ അവന്റെ അമ്മ ഒന്ന് കാണണം തോന്നി. ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞതുകൊണ്ട് നല്ല ലേറ്റായി. അത്ര വൈകിയോണ്ട് ഒറ്റയ്ക്ക് പോകണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞു. ആശ്രമമായതുകൊണ്ട് അവരൊരു റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നു. ഞാൻ അവിടെ കിടന്നെ. പിന്നെങ്ങനെയാ ഞാൻ ഇവിടെ എത്തിയെന്ന് എനിക്ക് അറിയില്ല. ഇത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടിയില്ല. എടാ, ഞാൻ ചോദിക്കുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത്. കെവിൻ എവിടെയാ കിടന്നെ? അവിടെ പുരുഷന്മാർക്ക് അക്കോമഡേഷൻ ഇല്ല, സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൻ അപ്പൊ തന്നെ തിരിച്ച് ഹോസ്റ്റലിൽ പോയി. ചേടാ, ഇതിപ്പോ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. എടി, നീ ടെൻഷനാവാതെ, ഇതിനുള്ള എല്ലാ ഉത്തരവും കെവിന്റെ കയ്യിലുണ്ടാവും, ഉറപ്പാ. ഒന്നുകിൽ അവൻ ഈ കാര്യം അറിയാം, അല്ലെങ്കിൽ അവൻ പോയതിനു ശേഷം ആ മുറിയിൽ എന്തോ നടന്നിട്ടുണ്ട്.